ഹായ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇത് നിങ്ങൾക്ക് സ്പെഷ്യലാണ്, വേറെ ഒന്നുമല്ല, ഒരു കുഞ്ഞു വ്ളോഗിങ്. ഞങ്ങളത് ട്രൈ ചെയ്യാണ്, എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല. ഇത് ആംബിയൻസ് കണ്ടോ, ഞങ്ങൾ ശരിക്കും ഒരു പക്ക കാടിന്റെ നടക്കാണ്. അമ്മാവിന്റെ മോള് കസിൻ വിനി, ഇത് എൻ്റെ 3 മക്കള്. മൂത്ത ആളാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാൻ വേറെ ഒന്നുമില്ല. ഞങ്ങൾ വേറെ വലിയ ടൂറും കാര്യങ്ങളൊന്നുമല്ല. വളരെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇത് നിലമ്പൂരാണ്. നിലമ്പൂർ ഞങ്ങള് ആ നാട്ടുവഴിയില്ല കാട്ടുവഴി മലയും പുഴയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ അടിച്ചു പൊളിക്കണം. അതാണ് ശരിക്കും ഒരു കാടാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ചിലപ്പോൾ ആന വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഞങ്ങൾ റിസ്ക് എടുക്കുന്നു. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ കാടിന്റെ ഒരു സൗണ്ട് കേട്ടോ, ശരിക്കും കേൾക്കാം. കിളികളുടെ ചീവീരിന്റെ ഒക്കെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? അത് ഒറിജിനൽ ആണ്. മഴ വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് പുഴയിലേക്ക് എത്താം. ഇതാണ് തേക്ക് മരം. കണ്ട് മാത്രമല്ല, കേട്ട് മാത്രം പരിചയമുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ കാണിക്കുന്നത്. ഇതാണ് ഒറിജിനൽ തേക്ക് മരം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊന്നുമല്ല, ഇതിനേക്കാളും ഭയങ്കര എന്താ പറയാ, നമ്മളിങ്ങനെ കൈ പിടിച്ചാൽ പോലും എത്താത്ത വിധത്തിലുള്ള വലിയ മരങ്ങൾ കാണിക്കാം. ഇഷ്ടംപോലെ കാണിച്ചു തരാം. ഇവർക്ക് പറ്റും അല്ലേ? അയ്യോ, ഒട്ടുമില്ല ചേച്ചി വെള്ളം. മഴ മാറിയിട്ട് ഇങ്ങനെ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ മലയിൽ പള്ളി, അങ്ങനെയാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ഭയങ്കരമായ ഒരു ആംബിയൻസ് ആണ് ഇവിടെ. ഒരു ഡിവൈൻ, എന്താ പറയുക, എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. ഇവിടുത്തെ കാറ്റും വേറെ ഒരു സൗണ്ടും ഇല്ല. നമുക്ക് ഇതൊരു മലയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ മലയിൽ പള്ളി എന്ന് പറയുന്നു. ഈ വിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് വളരെ ക്ലോസ് ടു ഹാർട്ടാണല്ലോ. എന്നെ സംബന്ധിച്ച് എനിക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഈ പള്ളി ഇത് നിലമ്പൂരാണ്. ഞങ്ങളിവിടെ ഇടയ്ക്ക് വന്ന് പ്രാർത്ഥിക്കും. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ പ്രയറും കാര്യങ്ങളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. കൊറോണയുടെയും കുറച്ച് മുമ്പ് ഇപ്പം അങ്ങനെ ആരും അധികം വരുന്നില്ല. അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. പക്ഷെ ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഇവിടെ പ്രാർത്ഥിച്ച് ഞാൻ ഒരു 100 മെഴുതിരികൾ കത്തിച്ച് എന്തെങ്കിലും ഒരു വിഷ് പറയും. അത് എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് എനിക്ക് നടന്ന കിട്ടിയിട്ടുണ്ട്. തിരി കത്തിച്ചിട്ട് കാണാം. ഹലോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാണ് നിലമ്പൂരിലെ വേറൊരു കാട്. ആക്ച്വലി ഞങ്ങളുടെ ഒരു കസിൻ്റെ വീടിൻ്റെ അടുത്താണ്. റൂബി എന്നാണ് ഞങ്ങൾ ഈ സ്ഥലത്തെ വിളിക്കുന്നത്. ദിസ് ഈസ് അബ്സല്യൂട്ട്ലി വണ്ടർഫുൾ കേട്ടോ. നിങ്ങൾക്ക് കാണാം, നാച്ചുറൽ വാട്ടർഫോൾസ്. കസിൻസ് കുറേ പേര് വന്നിട്ടുണ്ട്. എൻ്റെ മക്കളൊക്കെ അപ്പുറത്ത് കുളിക്കുന്നുണ്ട്. ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എന്താ ലൈഫിൽ ഒരു രസമുള്ളത് അല്ലേ? ഇറ്റ്സ് റിയലി കണ്ടോ, നിങ്ങൾക്ക് ശരിക്കും
ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾക്കിതൊരു ഫീൽ ചെയ്യുന്ന അറ്റ്ലീസ്റ്റ് വൺസ് ഇൻ എ ലൈഫ് ടൈം ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു കാടിലൊക്കെ ഒന്ന് പോയി ഒരു പുഴയിലേക്ക് ഒന്ന് കുളിച്ച് ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഒരിക്കലും ഒന്നിനും പകരാവില്ല. ഇത് കണ്ടോ, ഞങ്ങൾ ഏതാണ്ട് പകുതി എല്ലാവരും നനഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ഒഴുക്കാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാല് പോലും വളരെ സേഫായിട്ട് സൂക്ഷിച്ച് വയ്ക്കാനേ പറ്റുള്ളൂ. സൂക്ഷിച്ചു പോയില്ലെങ്കിൽ എന്ത് അഡ്വഞ്ചറസ് ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ. ഇതുപോലെ കുഞ്ഞു സന്തോഷങ്ങൾ വേണ്ടാന്ന് വെക്കരുത്. മക്കൾ മണ്ണിലും വെള്ളത്തിലൊക്കെ കുറച്ചൊക്കെ കളിച്ച് എൻജോയ് ചെയ്ത് പ്രകൃതി അറിഞ്ഞ് വളർന്നു വരട്ടെ. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ വലിയ പാറകൾ, അതിൻ്റെയൊക്കെ ഒരു സൈസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാട്ടുവള്ളിയും അവിടെയൊക്കെ ഒന്ന് ഊഞ്ഞാലാടി അവരത് ആടിക്കൊണ്ടിരിക്കുമായിരുന്നു. ഒടിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. കുഴപ്പമില്ല, ഓക്കെ ഇറ്റ്സ് ഓക്കെ. ഇവിടെ ഞങ്ങൾ ഈ ഭാഗത്തോട്ട് ആരും അങ്ങനെ പോവാറില്ല. എന്താന്ന് വെച്ചാൽ കുറച്ച് ഡേഞ്ചറസ് ആണ്. പാമ്പിൻ്റെ കുറ്റിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല പേടിയുണ്ട് ഇവിടേക്ക് നിൽക്കാൻ. നല്ല ഒറിജിനൽ കിങ് കോബ്ര വരെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. റിസ്ക് ആണെന്ന് അറിയാം, പക്ഷെ കുഴപ്പമില്ല. ഞങ്ങൾ കുറച്ച് വേഗം എടുത്തിട്ട് പോവുകയാണ്. കണ്ടോ, അങ്ങോട്ട് മുഴുവൻ വലിയ പാറയും കാടുകളാണ്. ഈ വള്ളികളാണ് കണ്ടോ ഈ കാടിൻ്റെ ഏറ്റവും രസം. ഇങ്ങനെ ഒരു ഊഞ്ഞാൽ നമ്മുടെ മുറ്റത്താടുന്ന പോലെയല്ല, നമ്മൾ കാട്ടിലെ ആ വള്ളികളിലൊക്കെ ഊഞ്ഞാലാടുമ്പോൾ കിട്ടുന്ന നമ്മൾ ശരിക്കും കുട്ടികളെ പോലെയാവും. അങ്ങനെ വേണമല്ലോ ഇടയ്ക്കൊക്കെ അല്ലേ. എപ്പോഴും നമ്മളിങ്ങനെ മസിൽ പിടിച്ചിരിക്കണോ? റിലാക്സ് ചെയ്യാം അല്ലേ. നമുക്ക് ലൈഫിൽ എന്താ ഉള്ളത്? യെസ്റ്റർഡേ ഈസ് ഓവർ, ടുമോറോ ഈസ് യെറ്റ് ടു കം. ഇന്നൊരു ദിവസം ഈ ഒരു മൊമെന്റ് എൻജോയ് ചെയ്യാൻ പറ്റുന്നവർക്കാണ് ലൈഫിൻ്റെ ത്രില്ല് മനസ്സിലാവുള്ളൂ. ലൈഫ് വാല്യൂ ചെയ്യാം. ഓക്കെ, നല്ല കാറ്റും ആ ഒരു ഫ്രഷ്നെസ്സും എയറും. ഞാനത് വെറുതെ തള്ളുന്നതല്ല, നിങ്ങളത് ഒരിക്കലെങ്കിലും അത് എക്സ്പീരിയൻസ് ചെയ്താലും നിങ്ങൾക്ക് ഞാനിവിടെ മക്കളുടെയും ഹസ്ബൻഡ് അവിടെ അങ്കിൾ എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും കൂടെ അവിടെ കുളിച്ച് അടിച്ച് പൊളിക്കുകയാണ്. പക്ഷേ ഈ പുഴയിലൊക്കെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്കങ്ങനെ കോൾഡോ പനിയോ അങ്ങനെ ഒന്നും വരില്ല എന്നുള്ളതാണ്. കാരണം വളരെ നാച്ചുറലായിട്ട് നമുക്ക് അങ്ങനെ എന്ന് വെച്ചിട്ട് നമ്മൾ ഒരുപാട് സമയം തല മുക്കേണ്ട കാര്യമില്ല. എന്നാൽ പോലും നല്ല വെള്ളം, അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പനി ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. കാരണം ഞങ്ങൾ ചെറിയ പിള്ളേരെ പോലെ അതെ, മോൾക്ക് 5 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുറച്ചൊക്കെ കളിച്ച് ഒന്ന് പിള്ളേരൊന്ന് എൻജോയ് പിള്ളേരൊക്കെ ശരിക്കും എൻജോയ് ചെയ്ത് കളിച്ച് വളരട്ടെ. കണ്ടോ പാറയുടെ മുകളിൽ അവർ കയറി. ഈ കയറാന്ന് പറയുന്നത് തന്നെ ഒരു റിസ്ക്കാണ്. പക്ഷെ ലൈഫിലൊരു റിസ്ക് എടുത്താലേ ഒരു രസമുള്ളൂ. സൂക്ഷിച്ചേ. ഓക്കെ, ഞാൻ അതിൻ്റെ വ്യൂ കണ്ടോ. എന്താ പറയാ, ചുമ്മാ 2 വലിയ പാറക്കല്ല് നിൽക്കുന്ന ആരോ എടുത്ത് വെച്ച പോലെ. ഇത് ബ്യൂട്ടിഫുള്ളാ അല്ലേ. നമ്മുടെ പ്രകൃതിയുടെ ഓരോരോ എന്താ പറയാ, അത് എനിക്കറിയില്ല. ഭയങ്കര എക്സൈറ്റഡ് ആവും നമ്മളിങ്ങനെ. ഇങ്ങോട്ട് നോക്ക്. ആണോ? അയ്യോ, പെട്ടെന്ന് എനിക്കങ്ങനെ എത്താൻ പറ്റില്ല. വെയിറ്റ്, എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ വാക്കുകളിൽ ഐ എം സ്പീച്ച്ലെസ്. ഇറ്റ്സ് above words. കണ്ടോ, പോവാൻ തോന്നില്ല. നമുക്ക് നമ്മുടെ ലങ്സ് ഒക്കെ ഫുള്ളി എന്താ പറയാ, ഫുള്ളി റിഫ്രഷ്. നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് വൈബ് എനർജി. സോ ഇനി ഞങ്ങൾ അവിടെ എല്ലാവരും കൂടെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. സോ സ്റ്റേ ട്യൂൺ. ഇത് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനാണ്. നേരത്തെ കണ്ടതിനേക്കാളും വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഞങ്ങൾ ഇവിടെ വിളിക്കുന്ന പേര്, ഇത് സ്ഥലം റൂബി എന്നാണ് പറയുക. ഇതാണ് ഒലി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കാണാം, വന്ന വഴികളൊക്കെ ഫുൾ കാട്ടുവഴികളും അതൊക്കെയാണ്. എന്താണ് ഉറവ് പോലെ വെള്ളം, നാച്ചുറൽ വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഒലി എന്ന് പറയുന്നത്. ഇത് പക്ക കാടിൻ്റെ ഉള്ളിലാണ് ശരിക്കും. കാട് എന്ന് പറഞ്ഞാൽ റിയൽ കാട്. അങ്ങോട്ട് അപ്പുറത്തേക്കൊക്കെ പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്. പുലിയും കടുവയൊക്കെ ഉണ്ടാവുന്നതാണ് ഇവിടുത്തെ ഫോറസ്റ്റുകാർ പറയുന്നത്. ഞങ്ങൾ എന്തായാലും റിസ്ക് എടുത്ത് നിങ്ങൾക്ക് വേണ്ടി അഡ്വഞ്ചറസ് ആയിട്ട് ഞങ്ങളോട് എത്തിയേക്കാണ്. മക്കളൊക്കെ ആ വാട്ടർഫോൾസിൻ്റെ അവിടെ കുളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടറിയാം. ഇതാണ് ആ ഒലി മലയുടെ ഏറ്റവും മുകളിൽ. അവിടെ വരെ മക്കൾ അവരൊക്കെ കയറിയിട്ടുണ്ട്. ഇത് ആ ഒരു വെള്ളത്തിൻ്റെ ഒരു സൗണ്ട് മാത്രമേ നിങ്ങൾക്ക് ഇവിടെ കേൾക്കാൻ പറ്റുള്ളൂ. കണ്ടോ, അത്ര ഹൈറ്റിൽ നിന്നാണ് ഇത് ഒഴുകി ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോകാൻ പറ്റിയത് മാക്സിമം സ്ഥലം ഞങ്ങൾ കവർ ചെയ്തു. അതിൻ്റെ അപ്പുറത്തേക്ക് നല്ല റിയൽ കാടാണ്, ഡേഞ്ചറസുമാണ്. കേട്ടോ,
എന്തോ ഇവിടുത്തെ ഒരു കാറ്റും ഈ വെള്ളത്തിൻ്റെ സൗണ്ടും മാത്രം. ഇത്രയും എന്താ പറയുക എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലം